ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. هي صلوات الله. سورة البقرة موتي 21 آيتان أوسانماي نمبر كلاس مشوي كريتشر موتي 22 موتي 23 وزنان موتي فريقا أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون. إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل به لغير الله فمن اضطر غير باغ ولا عاد فلا إثم عليه إن الله غفور رحيم. يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون. يا أيها الذين آمنوا يبشرتكم كلوا من المؤمن من رزقكم من طيبات من رزقكم ما رزقناكم نعم للغيرنا. يا أيها الذين آمنوا വിശ്വസിച്ചവരെ കുലു നിങ്ങൾ ഭക്ഷിക്കുക മിൻ തയ്യിബാത്തി വിശിഷ്ടമായവയിൽ നിന്നും മാറവർദ്ധനാക്കും നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള. إن كنتم واشكروا لله واشكروا من المجانكم شيئا لله الله بنور. إن كنتم من العادل ونجل من العادل ونجل إياه أغنى تنمي تعبدون على بكم. يا أيها الذين آمنوا വിശ്വസിച്ചവരെ കുലു മിൻ തയ്യിബാത്തി മാ റസഖ്നാകും നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവിൻ.
واشكروا لله من الله من أنك عليك ويوم تنيوين إن كنتم إياه تعبدون من الأولاد بنيام على ذكنا ذنبيل يا أيها الذين آمنوا يا أيها الذين آمنوا يا أولئكم ذرقي تشلون ذرقي بيتش يا أيها الذين آمنوا يا أيها الذين آمنوا كلوا من طيبات آمنوا كلوا من طيبات من طيبات سبحانه نشاشم وإننا أكثر معنا أولا إخفاء جيد الوند مرسي منسي أوضيا من طيبات ما رزقناكم واشكروا لله ما رزقناكم سكلاميمان سكلاميمن شيشن واب എന്ന അക്ഷരമാണ് ഇവിടെ തീരുമാനിക്കാൻ പാടില്ല من طيبات ما رزقناكم واشكروا لله ما رزقناكم واشكروا لله واشكروا وتفخيمان واشكروا لله إن كنتم هذا سبحانه رندرنا عرفتك شوية هذا سبحانه نشاشم عرف مدرنا سبحانه نشاشم ഈ രണ്ട് സന്ദർഭങ്ങളിലും ഇഖ്ഫാഇന്റെ നിയമമാണുള്ളത് അവിടെ മറച്ച് മറിച്ച് ഓടുകയാണ് വേണ്ടത് ഇൻകുന്തും ചെയ്യുമ്പോൾ കാടുദൂൻ എന്ന് നീട്ടി വഖഫ് ചെയ്യുക. യാ അയ്യുഹ അല്ലദീന ആമനു യാ അയ്യുഹ ഒരുപാട് തവണകളായി വിശദീകരിച്ചിട്ടുള്ള ഒരു പദമാണ്, വാചകമാണ് യാ അയ്യുഹല്ലദീന ആമനു അല്ലെങ്കിൽ യാ അയ്യുഹന്നാസു എന്നൊക്കെ തുടങ്ങിയിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹ യാ എന്നുള്ളതാണ് ആ
لماذا؟ الضم أيو أشهد مناظر يقولون نصب عند سهرمان في محل نصب إن ها إلا يا أيها يها إن ورينها إن ذا حرف تنبيها يا أيها أبا يا إن ذا مليكا بيكنا حرف يا إيه يدري أن مليكنا أيو يد إن أرطب الورينا أيو അയ്യെന്ന് വിളിക്കുക അയ്യെന്ന് പറഞ്ഞാൽ ഏത് ഏതൊരു വിഭാഗമില്ല അയ്യോ ഏ എന്ന് വിളിക്കുമ്പോ അയ്യോ ഒരു വിഭാഗം അയ്യോ ഏത് ഒരു വിഭാഗത്തിൽ വിളിക്കുക ആ വിഭാഗം ആരാണ് അല്ലദീന ആമനു അപ്പൊ അല്ലദീന എന്ന് പറയുന്നത് ാണെങ്കിലും പക്ഷെ അല്ലദീന എന്നത് അയ്യു എന്നതിനെ വിശേഷിപ്പിക്കുകയാണ് ചെയ്യുന്നത് വിശേഷിപ്പിക്കുന്ന പദം എന്താണ് അത് ശരിക്കും പറഞ്ഞത് ആകുന്നത് കൊണ്ട് ഈന മഹല് നസ്ബ് അത് അല്ലദീന يا أيها الذين آمنوا بشرسك بره رأيو إن رأينا نسب إلى سارطة كامنا يا رب أظننا أننا أعطي نسب إلى سارطة قولنا رأينا في محل نسب إن رأينا أعطي يا أيها الذين آمنوا آمنوا إذن غريبا شغل ماضيا شغل ماضيا آمنوا هذا قرنا قرنا يا مشتير يقول الله يا أيها الذين آمنوا كلوا فإن الله سلم فإن آية لهم أنه تقول كلوا أكلا يأكلوا ു അതിന്റെ നമ്മളാണ് കുരുൾ ഒരാളോട് നിൽക്കുന്ന കുരു എന്ന് പറയുമ്പോ അത് കീഴമ്പ കുരു കീഴമ്പിനെയും അതിലാഹിക്കുന്നു ഒക്കെ يا أيها الذين آمنوا كلوا من طيباتي
من طيباته. من هذا حرف جر لا من طيبات من طيبات لا طيبة أذل وهو جمع معنى طيبات طيبة أذل وهو جمع معنى طيبات طيبات ومن من طيبات طيبات من طيبات لنا طيبات لنا اسم مجرور أمر طيبات لنا تدريبان جل طيبات لنا مجرور طيبة طيبة جمع طيبات من الله عنده طيبات من الله طيبات لا يمارهم فشغل طيبات أن يقوله طيبات أن يقوله عنه لا كارنا طيبات أن يقوله شاشة بجرد ما أهنى إضافة شيئا طيبات യാതൊന്നിലുള്ള വിശിഷ്ടമായ വസ്തുക്കൾ ഈബാത്ത് അതിലേക്ക് മാ ഇളാഫത്ത് ചെയ്യാം. അപ്പൊ യാതൊന്നിന്റെ വിശിഷ്ടമായ വസ്തുക്കൾ അവിടെ ഇളാഫത്താണ് മുളാഫു മുളാഫിയിലേക്കാണ്. അതുകൊണ്ട് ഈബാത്തിൻ എന്നതിന്റെ തെന്വീന് അത് നഷ്ടപ്പെടും. ഇളാഫത്ത് ചെയ്യുമ്പോ അങ്ങനെയാണ് അലമുൻ വലദുൻ രണ്ട് പദത്താൽ ആൺകുട്ടി പേന. എന്നാൽ ആൺകുട്ടിയുടെ പേന എന്ന് പറയുമ്പോൾ കലമുൻ വലതിൻ എന്ന് പറയുക. കലമു വലതിൻ കലമു വലതിൻ കലമു എന്നാവും. അതായത് തെന്നിലാണ് പോവും. ദൈവാതിൻ എന്നതിന്റെ തെന്നിലിന് പോവാണ്. ശേഷം വരുന്നത് മാ. അപ്പോ ദൈവാതിൻ എന്ന് പറയുമ്പോ ാണ് പിന്നെ ഈബാത്തി മാ എന്നത് മാ എന്നതാണ് ഇസ്മ മൗസൂല. മാ ഇസ്മ മൗസൂല സുഖുനിൽ മബ്നിയാണ്. അത് ജറുവിന്റെ സ്ഥാനത്താണ്. മുളാഫ് ഇലേഹി ആകുന്നത് കൊണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ യാതൊന്നിന്റെ വിശിഷ്ടമായ വസ്തുക്കൾ അതിൽ നിന്നും നിങ്ങൾ ഭക്ഷിക്കുക. കുലു മിൻ തയ്യിബാത്തി മാ. മാ എന്നതില് ഇസ്മാണ്, ആ ഇസ്മു മൗസൂലാണ്. മാ എന്നത് അത് എപ്പോഴും സുഖൂനിൽ മബ്നിയാണ്. ഇവിടെ
അത് മുളാഫ് ഇലേഹിയായതുകൊണ്ട് ജറിന്റെ സ്ഥാനത്താകുന്നു. يا أيها الذين آمنوا كلوا من طيبات ما رزقناكم رزقنا رزق رزقنا رزقنا എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകി എന്നതാണ്. റസഖ റസഖ റസഖു ഖദ റസഖത റസഖ്ന റസഖത റസഖ്തു മാ റസഖ്തു റസഖ്തി റസഖ്തു മാ റസഖ്തു ന റസഖ്തു റസഖ്ന നാം ഉപജീവനം നൽകി. നാം നൽകി എന്നർത്ഥം അവിടെ റസഖ് ഫിൽമാദി مبنيا على السكون لا سكون مبنيا رزق نا يدنظر وميرا آران يدنظر على رسول بيكنا آران بجيبنا نلقذ نا نمر نا يدنظر في فعال جنة ثانة نا يدنظر وميرا نا وميرا هذا سكون مبنيا بشرف نلقنا غيرنا فعالا هذا هو في محل رفع لا في محل رفع فاعل رزقناكم رزقنا നേരത്തെ പഠിച്ച് മനസ്സിലാക്കിയ കാര്യമാണ് ഒരു ഫെയിൽ ഉണ്ടാവും പേര് ഫായിൽ ഉണ്ടാവും അതോടൊപ്പം ചില ഫായിൽ ചില ഫെയിലുകൾക്ക് ഒരു മഫ്ഊലും ഉണ്ടാവും. റസഖ്ന നാം ഭക്ഷണം നൽകി പോലെ ഫാഇല് നാമ ഫാഇലപ്പോഴും മർഫു ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫാഇലപ്പോഴും മർഫു അതാണ് റസഖ്ന എന്ന് പറയുന്നത്. അതിലടങ്ങിയ മുമീറ് അത് മർഫു ആണ്. പിന്നെ കും ആർക്കാണ് ഭക്ഷണം നൽകിയത് നിങ്ങൾക്ക്. അപ്പൊ കും എന്നത് എന്താണ് മറുപടി മുനികളാണ് സുഖൂനിൽ മുനികളാണ് അത് നസബിന്റെ സ്ഥാനത്താണ് വരേണ്ടത്. കാരണം മഫ്ഊൽ ബിഹി ആകുന്നു. മഫ്ഊൽ ബിഹി എപ്പോഴും എന്താണ് മൻസൂബാണെന്ന് പഠിച്ചിട്ടുണ്ട്. മഫ്ഊൽ ബിഹി മൻസൂബാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ും നിങ്ങൾക്ക് നൽകിയതില്ലീന ആമനു വിശ്വസിച്ചവരെ കുലൂമിൻ തയ്യാറാക്കി മാ റസഖ്നാകും നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ഉള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവിൻ. നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുക വഷ്കുറു വാങ്ങുന്നവരെ അത്തപ്പാണ് നേരത്തെ പറഞ്ഞു നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞു അല്ലേ. അപ്പോ യഷ്കുറു അതിന്റെ അമറാണ് ഉഷ്കുർ. നിങ്ങൾ എന്നുള്ളതിന് കുരു എന്ന് പറഞ്ഞതുപോലെ ഉഷ്കുറു ഉഷ്കുറു ആ ഫേലമ്ര അവസാനത്തെ നൂന്
ഹുവ യഷ്കുറൂന അല്ലെങ്കിൽ യഷ്കുറൂന എന്ന് പറയുന്ന നൂന് അത് ഹഡ്ഫ് ചെയ്ത് ചെയ്യപ്പെട്ടു പോകുന്നു. അപ്പോ പേര് അമ്ര മബ്നിയ് അലാ ഹർഫ് നൂൻ. അതോടൊപ്പം നന്ദി കാണിക്കുകയും ചെയ്യുക എന്നർത്ഥം. നന്ദി കാണിക്കുന്നത് അള്ളാഹുവിന്. അസ്സലാം വഷ്കുറു ലില്ലാഹി ഹർഫ് ജർവ് അള്ളാഹ് എന്നത് ഇസ്മുൽ ജലാല മജ്റൂർ കാരണം ലാമ് അത് മുമ്പ് വന്നതുകൊണ്ട് ലില്ലാഹി. നിങ്ങൾ ആണെങ്കിൽ ഇൻ എന്നത് അതാണ് ഹർഫ് ഷർത്ത് അല്ലെ. ഹർഫ് ഷർത്ത് ജാസിൻ കുന്തും കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന കുന്ത കുന്തുമാ കുന്തും കുന്ത കുന്തുമാ കുന്തും. ഫേർമാളിയാണ് കുന്തും കുന്തും കുന്തും. ഫേർമാളി മബ്നിയ്യ് അലാ സുക്കൂൻ പിന്നെ കുന്തും എന്ന് തോന്നിയത് തും എന്ന് തോന്നിയത് സുക്കൂണ് മബ്നിയാണ്. റഫ്ന്റെ സ്ഥാനത്താണ് ഇസ് ഖാനയുടെ ഇസ്മാകുന്നത് കുന്തും ഖാന എന്ന് പറയുമ്പോൾ അതിൽ എന്തുണ്ടാവണം അതിൽ ഇസ്മുണ്ടാവണം. അതുപോലെ ഇസ്മേലാണ് നിങ്ങൾ തും എന്ന് പറയുന്ന യുവനിയതാണ് അവിടെ ഇസ്മായി വരുന്നത്. ഇൻകുന്തും ഖാനയുടെ ഒരു ഇസ്മുണ്ടാവുമ്പോൾ ഖാനയ്ക്ക് വലിയൊരു ഖബർ ഉണ്ടാവണം അല്ലെ. ഇൻകുന്തും ഇയാഹു എന്ന് പറയുന്നതോടൊപ്പം കുന്തും എന്ന് പറയുമ്പോൾ ഇൻ എന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് വന്ന ഹർഫ് ഷർത്താണ് നമ്മൾ പറഞ്ഞു. ഹർഫ് ഷർത്താണ് അതുകൊണ്ട് തന്നെ ശേഷം വരുന്ന ഈ ഫേല് എന്തായിരിക്കണം ഫിയലു ഷർത്തായിരിക്കണം. ഫിയലു അഷർത്തായിരിക്കണം. അതേസമയം ഫിയലു ഷർത്താകുമ്പോൾ അത് ജസ്മിന്റെ സ്ഥാനത്ത് വരണം. ഈ മഹല്ല് ജസ്മ എന്ന് വരണം. ഇനി കൊണ്ടു ഇൻകുന്തും ഇയാഹു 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 എന്ന് പറയുന്നത് ഇയാക്ക
ഇയാക്കുമ ഇയാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പ് ഇയാഹു ഇയാഹുമ ഇയാഹും സാധാരണ മുതലുകൾക്ക് മുമ്പിൽ ഇയാ എന്ന് ചേർത്ത് വരുന്നത് സംഗതിയെ ഉറപ്പിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കാം. ഒന്നിയറാണ് ഇയാഹു എന്ന് പറയുന്നത് ഒന്നിച്ചാണ് എടുക്കാം. ാണ് അത് വമിനില് മബിനിയ അവിടെ എന്താണ് നിങ്ങൾ ഇയാഹു കഅബുദൂൻ അതിനുശേഷം വരുന്ന കഅബുദൂൻ ആരാധിക്കുന്നു നിങ്ങൾ ആരാധിക്കുന്നു ആരെ ഇയാഹു അവനെ. ശരിക്കും വരുന്നത് ഇൻകുന്തും കഅബുദൂന ഇയാഹു എന്ന ഇൻകുന്തും ഇയാഹു അവനെ എന്നതാണ്. അതായത് മഫ്ഊൽ ബിഹി അത് മുഖദ്ദമാ മഫ്ഊൽ ബിഹി ഇൻകുന്തും ഇയാഹു കഅബുദൂന അതിനെ മുമ്പോട്ട് കൊണ്ടുവരാം. മഫ്ഊൽ ബിഹിയെ മുമ്പോട്ട് കൊണ്ടുവരാം. ഇയാഹു എന്നത് മുമ്പാണ് മുമ്പിൽ മബിനിയാണ് നസബിന്റെ സ്ഥാനത്താണ് മഫ്ഊൽ ബിഹി ആകുന്നത് കൊണ്ട് മഫ്ഊൽ ബിഹി മുഖദ്ദമാണ്. തഅബുദൂന നിങ്ങൾ ആരാധിക്കുന്നു ഫീർമുദാരി മർഫുആണ്. തഅബുദൂന ഫീർമുദാരി മർഫുആണ്. അബദ യഅബുദു അബദ യഅബുദു അതാണ് തഅബുദൂന നിങ്ങൾ ആരാധിക്കുന്നു. يا ايها الذين امنوا كلوا من طيبات ما رزقناكم واشكروا لله ان كنتم اياه تعبدون വിശ്വസിച്ചവരെ നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവിൻ. നിങ്ങൾ അല്ലാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ അവനെ തന്നെയാണ് ആരാധിക്കുന്നതെങ്കിൽ ആഴ്ച പഠിപ്പിക്കുന്നത് വിശ്വസിച്ചവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കുക എന്ന അള്ളാഹുവിന്റെ ആഹ്വാനമാണ്. കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള 168-ാമത്തെ ആയത്ത് അവിടെ അയ്യുഹന്നാസുകുലു മനുഷ്യരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ അനുവദിക്കപ്പെട്ടതും വിശിഷ്ടതുമായതും നിങ്ങൾ കഴിക്കുക എന്നാണ് അവിടെ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ പിശാചിന്റെ വലാത്ത വ്യൂഹത്തുവാദിക്ഷേത്താൻ നിങ്ങൾ പിശാചിന്റെ കാലടികൾ പിന്തുടരരുത് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇവിടെ വിശ്വാസികളോട് ആണ് പറയുന്നത്. വിശ്വാസികളോട് പറയുമ്പോൾ പ്രത്യേകമായി ഹലാലൻ എന്ന് പറയേണ്ടതില്ല. വിശ്വാസികൾ ഹലാലായത് മാത്രമാണ് ഭക്ഷിക്കുക. പക്ഷേ ഹലാലായത് ഭക്ഷിക്കുമ്പോൾ തന്നെ അതിലെ വിശിഷ്ടമായതായിരിക്കണം, നല്ലത് മാത്രമായിരിക്കണം നിങ്ങൾ കഴിക്കേണ്ടത്. മോശമായ വസ്തുക്കൾ കഴിക്കാൻ പാടില്ല. കേടുവന്നത്, കരിഞ്ഞുപോയത്, കെട്ടുപോയത് ഇങ്ങനെ
തുടങ്ങിയിട്ടുള്ള വിശിഷ്ടമല്ലാത്ത എന്ന് പൊതുവിൽ നമ്മളെല്ലാവരും അംഗീകരിച്ചു വരുന്ന മനുഷ്യർക്കിടയിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാത്ത തയ്യാറായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ മാത്രമായിരിക്കണം നിങ്ങൾ കഴിക്കേണ്ടത് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. പിന്നെ മാത്രമല്ല അതിനെ തുടർന്നുകൊണ്ട് നേരത്തെ തൊട്ടു മുമ്പ് പറഞ്ഞെടുത്ത് നിങ്ങൾ പിശാചിന്റെ കാൽപാദങ്ങൾ പിന്തുടരരുത് എന്ന് അവിടെ പറഞ്ഞപ്പോൾ ഇവിടെ നിങ്ങൾ അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കുക എന്നാണ്. രണ്ടും രണ്ട് വിഭാഗത്തോടാണ് എന്നതുകൊണ്ടാണ് അതിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒന്നാമത്തത് പൊതുവെ ജനങ്ങളോട് പറയാണ് അവിടെ പിശാചിന്റെ കാൽപാദങ്ങൾ നിങ്ങൾ പിന്തുടരരുത്. എന്നാൽ ഇവിടെ പറയുമ്പോൾ വിശ്വാസികളോടുള്ള അഭിസംബോധനയായതുകൊണ്ട് അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന് കൂടുതൽ നന്ദിയുള്ളവരായിരിക്കണം വിശ്വാസികൾ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അവനെ നന്ദി കാണിച്ചുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. ഇൻകുൽത്തും ഇയാഹുന്റെ അമുതും നിങ്ങൾ അവനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ, കാരണം സത്യവിശ്വാസികൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണ്. അവനെ മാത്രം ആരാധിക്കാതെ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുവാൻ വിശ്വാസികൾക്ക് സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തു വേണം? ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയിട്ടുള്ള നിങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളെല്ലാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ അള്ളാഹുവിന് നിങ്ങൾ നന്ദി കാണിക്കേണ്ടതുണ്ട്. അപ്പോ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഭക്ഷ്യവസ്തുക്കളെല്ലാം നൽകിയതാരാകുന്നു? അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. മറ്റൊരാൾക്ക് നൽകാൻ സാധ്യമല്ല. മറ്റൊരാള് നൽകിയതും ഈ ഭൂമുഖത്തില്ല, എല്ലാം അള്ളാഹുവിന്റേത് മാത്രമാകുന്നു. ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തുന്ന ചെടികളിൽ നിന്ന് സസ്യങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫലവർഗങ്ങളാവട്ടെ മറ്റ് പച്ചക്കറികളാവട്ടെ അങ്ങനെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും അപ്രകാരം തന്നെയാണ്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടിയാകുന്നു. അതിന് മറ്റൊരാൾക്കും അവകാശമില്ല. നിങ്ങൾ അറുത്തു ഭക്ഷിക്കുന്ന മൃഗങ്ങളാവട്ടെ, ആ മൃഗങ്ങളെയും യഥാർത്ഥത്തിൽ അതിനെ സൃഷ്ടിച്ചതും അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതും അതിനെ പരിപാലിക്കുന്നതും അത് നമുക്ക് വിധേയമാക്കി തന്നിട്ടുള്ളതും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. മാ റസഖ്നാകും എന്ന് പറയുമ്പോൾ അത് വളരെ വിശാലമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും വശ്കുറൂ ലില്ലാഹി, നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക. ഈ ആയത്തിന് മുഹമ്മദ് അമാനി മൗലവി നൽകിയ വിശദീകരണം ഇപ്രകാരമാണ്. മനുഷ്യരെ പൊതുവിൽ സംബോധന ചെയ്തുകൊണ്ട് ഭൂവിഭാഗങ്ങളിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടവുമായ വസ്തുക്കൾ ഭക്ഷിച്ചുകൊള്ളുവിൻ എന്ന് 168 വചനത്തിൽ പ്രസ്താവിച്ചു. സത്യവിശ്വാസികളെ പ്രത്യേകം സംബോധന ചെയ്തുകൊണ്ട് അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വിശിഷ്ട വസ്തുക്കളെ ഭക്ഷിച്ചുകൊള്ളുവിൻ എന്ന് ഈ വചനത്തിൽ വീണ്ടും കൽപ്പിച്ചിരിക്കുകയാണ്. അവിടെ ആ കൽപ്പനയോടൊപ്പം അള്ളാഹു അനുവദിച്ചു തന്ന ചില വസ്തുക്കൾ നിഷിദ്ധമാക്കുക പോലുള്ള വൈശാചിക സമ്പ്രദായങ്ങളെ കുറിച്ച് പാക്കിയതും ചെയ്യുകയുണ്ടായി. ഇവിടെ ആ കൽപ്പനയോടനുബന്ധിച്ച് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവന് നന്ദിയും ചെയ്യണം എന്നത്. അവിടെ ഭൂമിയുള്ള വസ്തുക്കളിൽ അനുവദനീയവും വിശിഷ്ടവുമായത് തിന്നുകൊള്ളുവിൻ എന്ന് പറഞ്ഞതിന് പകരം ഇവിടെ നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശുദ്ധ വസ്തുക്കളിൽ നിന്ന് തിന്നുകൊള്ളുവിൻ എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്, അഥവാ അനുവദനീയമായത് എന്ന് ഇവിടെ വിശേഷിപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ ആഭിമുഖ്യം വിശ്വാസികളും അവിടുത്തെ ആഭിമുഖ്യം ആദ്യത്തെ ആയിട്ടുള്ള ആഭിമുഖ്യം വിശ്വാസികളും അവിശ്വാസികളും അടക്കം എല്ലാ മനുഷ്യരോടും ഇവിടുത്തെ ആഭിമുഖ്യം സത്യവിശ്വാസികളോട് മാത്രവുമായതാണ് ഇതിന് കാരണം. അള്ളാഹു അനുവദനീയമാക്കിയതെല്ലാം അനുവദനീയവും അള്ളാഹു നിഷിദ്ധമാക്കിയത് മാത്രം നിഷിദ്ധവുമാക്കുന്നവരായിരിക്കും സത്യവിശ്വാസികൾ. അവർ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നിരിക്കെ അവരോട് വിശിഷ്ടമായ വസ്തുക്കൾ ഭക്ഷിക്കണമെന്നും അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവരോട് നന്ദി കാണിക്കണമെന്നും കൽപ്പിക്കുന്നതിൽ ചില സൂചനകൾ അടങ്ങിയിട്ടുള്ളതായി കാണാം. ബാഹ്യദൃഷ്ട്യ അനുവദനീയമാണെന്ന് തോന്നാമെങ്കിലും കാര്യവൽക്കരിക്കുന്ന ഹദീസിൽ കാണാവുന്നത് പോലെ
ഏതെങ്കിലും വിധേനയുള്ള സംശയത്തിന്റെയോ പാപത്തിന്റെയോ കരത്തിൽ നിന്നുകൂടി ആ വസ്തുക്കൾ ശുദ്ധമായിരിക്കുവാൻ സത്യവിശ്വാസികൾ സൂക്ഷിക്കേണ്ടതുണ്ടെന്നും നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു വരുന്നവരായ സ്ഥിതിക്ക് അവൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ അവനോട് സദാ നന്ദിയുള്ളവരും കൂടി ആയിരിക്കേണ്ടതുണ്ടെന്നും മറ്റുമാണ് ആ സൂചനകൾ. മനുഷ്യരെ പൊതുവിലും സത്യവിശ്വാസികളെ പ്രത്യേകമായും അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ഈ കൽപ്പന അള്ളാഹുവിന്റെ റസൂലുകളെ സംബോധന ചെയ്തുകൊണ്ടും മറ്റൊരിടത്ത് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് കാണാം. അള്ളാഹു പറയുന്നു, യാ അയ്യുഹ റസൂലു കുലു മിൻ ത്വയ്യിബാത്തി വഅമലു സാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. സൂറത്തുൽ മുഅ്മിനൂനിൽ പ്രകാരം കാണാം, ഈ റസൂലുകളെ നിങ്ങൾ വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് തിന്നുകൊള്ളുവിൻ, സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. നിശ്ചയമായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി ഞാൻ അറിയുന്നവനാണ്. ഇവിടെയും അനുവദനീയമായത് എന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. സത്യവിശ്വാസികളോട് നന്ദി ചെയ്യുവിൻ എന്ന് കൽപ്പിച്ചതിന്റെ സ്ഥാനത്ത് ഇവിടെ സൽക്കർമ്മം പ്രവർത്തിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരേ വിഷയം തന്നെയാണെങ്കിലും അത് ആരെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുന്നുവോ അവരുടെ സ്ഥിതിഗതികൾ കണക്കിലെടുത്തുകൊണ്ട് അവതരിപ്പിക്കലും അവരോട് യോജിച്ച ചില നിർദ്ദേശങ്ങളും സൂചനകളും മറുപടിയും നൽകലും ഖുർആനിന്റെ പതിവാകുന്നു. ബാഹ്യാവസ്ഥ നോക്കുമ്പോൾ നിയമാനുസൃതമാകാമെങ്കിലും യഥാർത്ഥത്തിൽ വല്ല ദോഷവും കടന്നിരിക്കുവാൻ ഇടയുള്ള ഭക്ഷ്യവസ്തുക്കൾ ഒഴിവാക്കേണ്ടതാണെന്ന് മുകളിൽ സൂചിപ്പിച്ചുവല്ലോ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷ്യവസ്തുക്കളിൽ മാത്രമല്ല എല്ലാ വസ്തുക്കളിലും ഇത് ഗൗനിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്യുന്നു, നിശ്ചയമായും അള്ളാഹു വിശിഷ്ടനാകുന്നു, വിശിഷ്ടമായതല്ലാതെ അവൻ സ്വീകരിക്കുകയില്ല. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റസൂലുകളോട് കൽപ്പിച്ച പ്രകാരം അള്ളാഹു സത്യവിശ്വാസികളോടും കൽപ്പിച്ചിരിക്കുന്നു. റസൂലുകളോട് അവൻ പറഞ്ഞു, യാ അയ്യുഹ റസൂലു കുലു മിന ത്വയ്യിബാത്തി, ഏ റസൂലുകളെ നിങ്ങൾ വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് തിന്നുകൊള്ളുവിൻ, സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുവിൻ എന്ന്. സത്യവിശ്വാസികളോട് അവൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുലു മിന ത്വയ്യിബാത്തി, ഏ വിശ്വസിച്ചവരെ നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് തിന്നുകൊള്ളുവിൻ എന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു, ജഡമുലിയും പുതിയായും കൊണ്ട് മനുഷ്യൻ ദീർഘയാത്ര ചെയ്യും, അവന്റെ ഭക്ഷണമാകട്ടെ അവന്റെ പാനീയമാകട്ടെ അവന്റെ വസ്ത്രമാകട്ടെ ഹറാമായിരിക്കും. അവൻ അന്നമൂട്ട് വളർത്തപ്പെട്ടിരിക്കുന്നതും ഹറാമ കൊണ്ടായിരിക്കും. അവൻ ആകാശത്തേക്ക് എന്റെ വരെ എന്ന് കൈനീട്ടും, അപ്പോൾ അതിന് എങ്ങനെയാണ് അവൻ ഉത്തരം കിട്ടുക? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആകെ ജഡ മുടിയായിക്കൊണ്ട് പൊടിയായിക്കൊണ്ട് യാതൊരു മുഷ്ടിയുമില്ലാതെ നടക്കുകയും അങ്ങനെ പിന്നീട് അള്ളാഹുവിലേക്ക് കൈ നീട്ടിക്കൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം അവന്റെ ഭക്ഷണമാവട്ടെ അവന്റെ പാനീയമാവട്ടെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഊട്ടപ്പെട്ടിരിക്കുന്നത് തന്നെ പൂർണ്ണമായും ഹറാമിലാകുന്നു എന്നാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതാല എങ്ങനെയാണ് അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുക എന്നുള്ളത്. അപ്പൊ ഇത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുബ്ബാസ് പഠിപ്പിച്ച ഇത്തരം ഹദീസുകൾ, അയ്യുഹന്നാസു ഇന്നല്ലാഹു തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അല്ലാഹു ജനങ്ങളെ അല്ലാഹു തയ്യിബാണ് വിശിഷ്ടനാകുന്നു, തയ്യിബല്ലാത്ത മറ്റൊന്നും തന്നെ അവൻ സ്വീകരിക്കുകയില്ല. ഇന്നല്ലാഹു അമറുൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ, വിശ്വാസികളോട് അവൻ കൽപ്പിച്ചിട്ടുള്ളത് പ്രവാചകന്മാരോട് ദൂതൻ അള്ളാഹു ദൈവദൂതന്മാരോട് കൽപ്പിക്കപ്പെട്ടതെന്താണോ അത് തന്നെയാണ് വിശ്വാസികളോടും കൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ ദക്കറ അർ റജുല യുഖീറു സഫർ അഷ്റാഖ് അക്ബർ
ഒരു മനുഷ്യൻ ദീർഘയാത്ര ചെയ്യുകയാണ്, അയാളെന്താണ്? ജടകുത്തിയവനാണ്, പിടിപിടിച്ചവനാണ്. യമുദ്യതൈഹിലസ്സമായി ആകാശത്തേക്ക് അവൻ കൈകൾ ഉയർത്തുന്നു, യാ റബ്ബി യാ റബ്ബി, എന്റെ രക്ഷിതാവേ എന്റെ റബ്ബെ എന്നവൻ വിളിച്ചുകൊള്ളുകയും ചെയ്യുന്നു. എന്നാൽ ഉമത്തുഅമുഹു ഹറാമുൻ, അവന്റെ ഭക്ഷണം ഹറാമാണ്, ഹറാമിൽ നിന്നാണ് അവൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഹലാലിൽ നിന്നല്ല. ഉമശറബഹു ഹറാമുൻ, അവന്റെ പാനീയം ഹറാമാകുന്നു. ഉമൽബസുഹു ഹറാമുൻ, അവന്റെ വസ്ത്രം അത് ഹറാമാകുന്നു. ഉഹുദിയബിൽ ഹറാമി, അവൻ അന്നമൂർത്തപ്പെട്ടിരിക്കുന്നത് ഹറാം കൊണ്ടാകുന്നു. അതിനപ്രകാരമാകുന്നു ഉത്തരം നൽകപ്പെടുക എന്നുള്ളതാണ്. ഈ ഹദീസ് മാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്, മാം തിർമിദി ഉദ്ധരിച്ചിട്ടുണ്ട്. അവിഷയത്തിലുള്ള തയ്യബല്ലാത്ത ഒന്നും തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, വസ്തുക്കൾ ഹലാലായിരിക്കണം, പക്ഷെ ഹലാലാണെങ്കിലും അതിൽ നിന്ന് വിശിഷ്ടമായത് മാത്രം ആയിരിക്കണം വിശ്വാസികൾ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് മാത്രമേ അള്ളാഹുവിന് ഇഷ്ടമുള്ളൂ, കാരണം അള്ളാഹു തയ്യബാണ്, തയ്യബല്ലാത്ത മറ്റൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന്. ഇൻഷാല്ലാ അതിന്റെ അടുത്ത ബാക്കി ഭാഗം ഇതിനെ തുടർന്നുകൊണ്ട് തന്നെയാണ്. ഇന്ന മഹറമാലൈക്കും ഉൽ മൈത്തത്തു വദ്ദമ വഖമൽ ഖിൻജീരി വഅഹില്ല ബിഹി ഗൈറില്ല ഫമനി ഉദ്ദുറ ഗൈറ ബാഅ ولا عاد فلا اثم عليه ان الله غفور رحيم ان ايه ان شاء الله നമുക്ക് നാളെ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ നൽകിയ അവന്റെ ഉപജീവനത്തിൽ നിന്ന് വിശിഷ്ടമായത് ഭക്ഷിക്കുവാനും അവൻ അനുവദിച്ചു നൽകിയിട്ടുള്ള ഹലാലായത് മാത്രം ഭക്ഷിക്കുവാനും അത് ഭക്ഷണമായി സ്വീകരിക്കുവാനും ഹലാല് അല്ലാത്ത ഹറാമായ മറ്റ് ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ഭക്ഷ്യ പദാർത്ഥങ്ങളിൽ കലരാതെ അതിൽ നിന്ന് വിട്ടുനിൽക്കുവാനും അങ്ങനെ അള്ളാഹുവിന് നന്ദിയുള്ളവരായി കൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഹറാമായ ഭക്ഷണം കഴിക്കുവാൻ വല്ലപ്പോഴെങ്കിലും അങ്ങനെ വല്ല ഒരവസരവും വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ നാം ഭക്ഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അതെല്ലാം അള്ളാഹു നമുക്ക് ഒതുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വളരെയധികം പരിഗണിക്കുന്ന ഒരു കാര്യമാണ് അവന്റെ സമ്പാദ്യവും അവന്റെ ഭക്ഷണവും. എന്താണ് അവൻ സമ്പാദിക്കുന്നത്? ഹലാലായ രൂപത്തിലാണോ അവൻ സമ്പാദിക്കുന്നത്? അങ്ങനെ ഹലാലിൽ നിന്നും തന്നെയാണോ അവൻ ഭക്ഷണം കഴിക്കുന്നത്? ഇത് നാം വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഹറാമിൽ നിന്നാണ് വളർത്തപ്പെട്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ ശരീരഭാഗത്തിന് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ ഗൗരവത്തോടുകൂടിയുള്ള ശാസന നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അഴിമതി, അതുപോലെ തന്നെ കൈക്കൂലി, ഇങ്ങനെ തുടങ്ങി പലതും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലാല് മാത്രം കഴിച്ച് ജീവിക്കുവാൻ സാധ്യമല്ലാത്ത വളരെ ദുഷ്കരമായ ഒരു സാഹചര്യം ഇന്ന് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകൾ വളരെ മോശമായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നാം അറിയാതെ നമ്മുടെ ഭക്ഷണങ്ങളിലും വസ്ത്രങ്ങളിലും അതുപോലെ ഉപജീവനങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഹറാമുകൾ കൂടിക്കരരുവാനുള്ള സാധ്യത ധാരാളമാണ് എന്ന കാര്യം വളരെ ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ഹറാമുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സംരക്ഷിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة ورحمة عذاب النار آمين برحمتك يا أرحم الراحمين وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته